Hi friends, welcome back to my channel. Now, I am going to show you a variety of Rava uthappam recipe. Now, I am going to show you the ingredients. I am going to show you a cup of Rava. ഇതിലേക്ക് അര കപ്പ് തൈര് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി എടുക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. വെള്ളം അധികമായി പോകരുത്. ഇതിലേക്ക് ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി എടുക്കാം. ഇതൊരു 10 മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോ ഇത് നന്നായിട്ട് ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മുടെ വറ്റൽ മുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് മല്ലിച്ചപ്പ് കറിവേപ്പില എന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അതിന് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് വേണ്ടത് ചിക്കൻ ആണ്. ചിക്കൻ ഞാൻ നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇല കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അപ്പത്തിനുള്ള മാവൊന്ന് നോക്കാം. ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഷേപ്പാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മസാല കൂടി ചേർത്ത് കൊടുക്കാം.
മറ്റൊന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഊത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.